ഒരു 5 അടി നീളമുള്ള ഒരു സ്ട്രെങ്ത്തുള്ള ലാഡർ നമ്മൾ പൊട്ടിച്ച് കളഞ്ഞിട്ട് ഒരു ജിയേഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. റെയർ യൂസ് മാത്രമേ ഉള്ളൂ, ഹാൻഡ് റെയിലോ കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. ചെറിയൊരു 4 സ്റ്റെപ്പുള്ള ചെറിയൊരു സ്റ്റെയർ കേസ് അല്ലെങ്കിൽ ലാഡർ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഒന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് പേജ് ആദ്യമായിട്ടേ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. 2.5 അടി വീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് 30 ഇഞ്ച് വീതിക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. ഏകദേശം ഇത് കവറാവും 30 ഇഞ്ച് വീതിക്ക് ചെയ്യുന്ന സമയത്ത്. 4 സ്റ്റെപ്പാണ് ടോട്ടൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരടിയിലാണ് സ്റ്റെപ്പ് വരിക. ആദ്യത്തെ ഒന്ന് ഫ്രീ ഉണ്ടാവും, മുകളിലത്തെ ഒന്ന് ഫ്രീ ഉണ്ടാവും. അപ്പോൾ 4 സ്റ്റെപ്പ് ടോട്ടലായിട്ട് ഉണ്ടാവും. 5 അടി ഇവിടെ വരുന്ന വിധത്തിൽ ബീവൽ സ്ക്വയർ വെച്ചിട്ട് ആദ്യം തന്നെ ഇതിൻ്റെ ചരിവ് കട്ട് ചെയ്യുന്നു. അപ്പോൾ സിമ്പിളായിട്ട് ലാഡർ ചെയ്യാൻ വേണ്ടി നമ്മളെ ഹൈറ്റ് എത്രയാണെന്ന് വരുന്നത് അതൊന്നിങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് കണക്കാക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ആംഗിൾ എങ്ങനെ കട്ട് ചെയ്യാമെന്ന് പറയാം. നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ അളവ് പിടിക്കുക. ഈ ഒരു അളവ് 2.5 ഇഞ്ചാണ് ഉള്ളത്. ആ 2.5 ഇഞ്ച് ബാക്കിലേക്ക് ശരിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വലിയൊരു പൈപ്പോ എന്തെങ്കിലും ഇങ്ങനെ വെച്ച് കൊടുത്താലും മതി. അതായത് ഇവിടെ മട്ടം കിട്ടുന്ന വിധത്തിൽ ഇങ്ങനെ വെച്ചിട്ട് വരഞ്ഞാലും മതി. അങ്ങനെയാകുമ്പോൾ ഈസി ആയിട്ട് വരാൻ വേണ്ടി പറ്റും. അഥവാ നിങ്ങൾക്ക് അങ്ങനത്തെ ഒന്നും കിട്ടിയിട്ടില്ല, ഫ്ലോറ് ലെവലില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ ഒരു അളവെടുക്കുക, അത് നേരെ ബാക്കിലേക്ക് വെച്ചിട്ട് ചരിച്ച് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടി പോയി. സംഭവം ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ബീവൽ സ്ക്വയർ വെച്ചിട്ട് ഇതിൻ്റെ ആംഗിൾ എടുത്താൽ മതി. ഇതുണ്ടായിട്ടും ഞാൻ എന്തുകൊണ്ട് അളവ് വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതില്ലാത്തവർക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ട്രിക്ക് ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഭാഗം ഇതിൻ്റെ ടോപ്പ് സൈഡ് ആയാലും ബാക്കിയുള്ള ഭാഗം ഈസി ആയിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു അടിഭാഗം കണ്ട ശരിക്കും സീറ്റിംഗ് ആയിട്ട് കിട്ടിയില്ലേ. നമ്മൾ ആ ഒരു 2.5 ഇഞ്ച് അളവ് വെച്ചിട്ട് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ടോപ്പിൽ കൊടുക്കണം. ടോപ്പിലെടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ബിവലിൽ നമ്മൾ അളവെടുത്തുകൊണ്ട് അത് വെച്ചിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ മുറിക്കുന്ന സമയത്ത് 2 പൈപ്പിൽ നിന്ന് മുറിക്കാണ്ട് ഒരേ പൈപ്പിൽ നിന്ന് മുറിക്കുക. നമുക്ക് 5 അടിയാണല്ലോ വേണ്ടത്. ഇത് 3 മീറ്ററിലാണ് മുറിച്ചെടുത്തുള്ളത്. അപ്പോൾ എന്താ സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചെരിവ് നേരെ താഴെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഒട്ടും വേസ്റ്റ് ആവില്ല. അപ്പോൾ കട്ട് ചെയ്തിട്ട് ഇതേപോലെ വെച്ചിട്ട് ഒന്നുകൂടി കട്ട് ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് നീളം കണക്കാക്കി വെച്ചിട്ട് ഒരു ലൈനിങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ 2 ഈക്വലായി. ഇത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരേ അളവിലുള്ള പൈപ്പ് കിട്ടി. അതിന് ശേഷം നീളം മാർക്ക് ചെയ്തിട്ട് നമുക്ക് നീളം വേണ്ടത് എത്രയാണെന്ന് വെക്കുക. ട്രൈ സ്കോർ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഓരോ ഫീറ്റിലല്ല നമ്മൾ സ്റ്റെപ്പ് കൊടുക്കുന്നത്. 1 ഫീറ്റ്, 2 ഫീറ്റ്, 3 ഫീറ്റ്, അതുപോലെ തന്നെ 4 ഫീറ്റ്. അപ്പോൾ കറക്റ്റ് നമുക്ക് 4 സ്റ്റെപ്പ് ഇതിലുണ്ടാവും. 1-ലിറങ്ങി, 2-ലിറങ്ങി, 5-ാമത്തെ ഇറങ്ങുന്ന സമയത്തേക്ക് നമുക്ക് ഈ സ്ലാബിലേക്ക് കിട്ടും. ആദ്യം ഒരടിയിലൊരു മാർക്കിടുക. അത് കഴിഞ്ഞ് 2 ഒരുപോലെ എൻ്റെ ഒരുപോലെ ആക്കി വെച്ചിട്ട് ട്രൈ സ്കോർ വെച്ചിട്ട് ഇങ്ങനെ ഒരു മാർക്കിംഗ് ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് നമ്മളിത് ഇങ്ങോട്ടേക്ക് മാറ്റിയിടുക. ടോപ്പ് ഈ ഒരു ഭാഗം വരുന്നതുകൊണ്ട് ആ ഒരു ഭാഗത്തേക്ക് ചെരിവ് വരുന്ന വിധത്തിൽ ബീവൽ വെച്ചിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് ഫ്ലോറിൻ്റെ അതേ ലെവലിലുള്ള ചെരിവ് തന്നെ എല്ലാത്തിനും കിട്ടും, എല്ലാ സ്റ്റെപ്പിനും കിട്ടും. ഇത് നമ്മൾ ഇങ്ങോട്ടേക്കാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പുറത്ത് വരുന്ന സമയത്ത് നേരെ ഓപ്പോസിറ്റ് വരണം. നമ്മളിതിൻ്റെ സ്റ്റെപ്പ് അടിക്കാൻ വേണ്ടി പോയിരുന്നു. സ്റ്റെപ്പ് അടിക്കുന്ന സമയത്ത് ഈ ജോയിൻറ്റ് കണ്ടോ, ഈ ജോയിൻറ്റ് വരുന്ന ഭാഗം അടിയിലേക്ക് ആക്കിയിട്ട് അടിക്കുക. കാരണം ഇത് മുകളിലേക്ക് ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് പിഞ്ചാവാനും ചാൻസ് കൂടുതലാണ്. അത് മാത്രമല്ല ഇവിടുന്ന് തുരുമ്പ് വന്നിട്ട് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ മുകളിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന സമയത്ത്, വെള്ളം കെട്ടിക്കിടക്കുന്ന സമയത്ത്. അതുപോലെ താഴേക്കാക്കി അത്ര വലിയ പ്രശ്നം വരില്ല. അപ്പോൾ നേരെ താഴോട്ടേക്ക് ആക്കിയിട്ട് ചെയ്യുക. ഇതാണ് നമ്മൾ കോണ് വരുന്നത്. ആ അതേ അളവിലേക്ക് ചരിച്ച് വെക്കുക. നമ്മളിപ്പോൾ ബീവൽ വെച്ചിട്ട് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു അതേ ആംഗിളിലേക്ക്. അതുപോലെ ഇപ്പുറത്തേനും അടിക്കുക. നമ്മൾ ആദ്യം ട്രൈ സ്ക്വയർ കൊണ്ട് മാർക്ക് ചെയ്താൽ അതിന് നേർക്ക് ഈ കോണ് വരുന്നതിൽ അടിച്ചാൽ മതി. ചെറിയ ആംഗിൾ വ്യത്യാസം ഉണ്ടാവും. അത് നമ്മളൊന്നിങ്ങനെ ഒടിക്കുക. ആ 2 വര വരഞ്ഞിട്ടില്ലേ അതിന് കറക്റ്റ് ആക്കുക. അപ്പോൾ ആംഗിൾ ഓക്കെ ആയി. അതിന് ശേഷം ഒന്ന് ട്രൈ സ്ക്വയർ വെക്കുക. ട്രൈ സ്ക്വയർ വെച്ചിട്ട് സെറ്റാക്കേണ്ട സ്ഥലമുണ്ട്. ചില സ്ഥലങ്ങളിൽ നമുക്കിപ്പോൾ ഇവിടുന്ന് തന്നെ സൈറ്റിൽ നിന്ന് തന്നെ അടിക്കുന്നതുകൊണ്ട് നേരിട്ട് എടുത്ത് നോക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. കാരണം ചിലപ്പോൾ ഫ്ലോറിൻ്റെ ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ അതെല്ലാം ഇതിലങ്ങ് തീരും. ഇപ്പോൾ ട്രൈ സ്ക്വയർ വെച്ചൊന്ന് മട്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് നമ്മൾ വേറൊരു സൈഡിലേക്ക് കൊണ്ടുപോകുന്നതാണെങ്കിൽ ഇങ്ങനെ മട്ടാക്കാൻ പറ്റും. ഈ ഒരു ആംഗിൾ വലിച്ചു കഴിഞ്ഞാൽ മട്ടം മാറുന്നുണ്ടോ, ഇങ്ങോട്ടാക്കി കഴിഞ്ഞാൽ മട്ടായി വരും.
ഈ ഒരു കോണ് മട്ടാക്കിയാൽ മതി. ഈ സാധനം മട്ടായി ഏത് സൈറ്റിൽ കൊണ്ടുപോയി വെച്ചാലും നല്ല ലെവലുള്ള ഫ്ലോർ ആണെങ്കിൽ ലെവലിൽ കിട്ടും. ഇതുപോലത്തെ സ്ഥലത്ത് ചിലപ്പോൾ ലെവൽ കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് നമ്മളിതിപ്പം മട്ടാക്കുന്നില്ല. ഇത് എല്ലാത്തിനും ഓരോ സ്പോട്ട് അടിച്ചതിന് ശേഷം അവിടെ കൊണ്ടുപോയി വെച്ചിട്ടാണ് ബാക്കി വെൽഡ് ചെയ്യും. സംഭവം റെഡി ആയിട്ടുണ്ട്. അതിനോടൊന്ന് ചായച്ച് വെക്കാൻ വേണ്ടി പോയി. ഏകദേശം ഫ്ലോർ ലെവൽ തന്നെയാണ്. അപ്പോൾ ഇത് വെൽഡ് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ടിലും ബാക്കിലും വെൽഡ് ചെയ്യുന്നതാണ് നല്ലത്. ഈ ജോയിൻറ്റ് വെൽഡ് ചെയ്യാണ്ടിരിക്കും. അവിടെ MCയിലോ അങ്ങനത്തെ എന്തെങ്കിലും സീലർ ഇട്ടിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ വളച്ച് പിടിച്ചിട്ട് ഈ ഒരു കോർണറിൽ ഇങ്ങനെയും വെൽഡ് ചെയ്യും. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തുരുമ്പ് വന്നിട്ട് പൊട്ടിപ്പോകും. നമ്മൾ എത്ര നല്ല പെയിൻ്റ് അടിച്ചാലും പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതേ സമയത്ത് ഈ ഒരു ഭാഗത്ത് കിട്ടിയാൽ തന്നെ നല്ല സ്ട്രോങ്ങിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ 180 ഫ്ലാറ്റ് ഇതിൻ്റെ മുകളിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്, സ്ലിപ്പായി ഇങ്ങോട്ടേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പുറത്തെടുത്തിട്ടുണ്ട്. ഈ കോർണറും കൂടി നല്ല സ്ട്രോങ്ങിൽ വെൽഡ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലാഡർ സൂപ്പർ ലാഡറായി. കാരണം നമ്മൾ നേരത്തെ ഉണ്ടായ വുഡിലേക്ക് കൂടി ഇറങ്ങിയാണെങ്കിൽ നമ്മൾ ഫാന് കണ്ട് കിടക്കേണ്ടി വരും തല മേലോട്ടാക്കിയിട്ട്. കാരണം അപകടം പറ്റാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം അത്യാവശ്യം നല്ലൊരു ലാഡറിനായി. ഇത്ര ആവശ്യമില്ല ശരിക്കും. ഞാനിത് ഇത്രയും വലിയ ഇതായിട്ട് ഉപയോഗിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ എന്തായാലും ഒരു ലെങ്ത്ത് പൈപ്പ് വാങ്ങുന്നുണ്ട്. നമ്മളിപ്പോൾ ചെറുതാക്കിയിട്ട് ചെയ്തിട്ട് ബാക്കി ഇവിടെ ഇട്ടുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം വൈഡായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്മൂത്തായിട്ട് ഇറങ്ങാനും കയറാനും പറ്റുമല്ലോ. അപ്പോൾ ഇതിനൊക്കെ ഈ വീഡിയോനെ പറ്റി കാണിക്കാനുള്ള ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നത്. പുതിയ വിഷയമായി വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. സൈനിങ് ഔട്ട്.